അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്ത എന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 23-ാമത്തെ അധ്യായത്തിൽ 38-ാമത്തെ ശ്ലോകം മുതൽ ഇന്ന് നാം പാരായണം ചെയ്യുന്നു. നാനാരൂപാ തദാ ജാതാ നാനാശസ്ത്രധരാ ശിവാ സംപ്രാപ്താ തുമുലം തത്ര ചകാര ജഗദംബികാ. ശത്രുജിന്നിഹതസ്തത്ര യുധാജിതപി പാർത്ഥിവാ. പതിതൗ തൗ രഥാഭ്യാം തു ജയശബ്ദസ്തദാഭവൽ. വിസ്മയം പരമം പ്രാപ്താ ഭൂപാ സർവേ വിലോക്യതാം. നിധനം മാതുലസ്യാപി ഭാഗിനേയസ്യ സംയുഗേ. സുബാഹുരപി തദ്ദൃഷ്ട്വാ നിധനം സംയുഗേ തയോ. തുഷ്ടാവ പരമപ്രീതോ ദുർഗാം ദുർഗതിനാശിനീം. നമോ ദേവ്യൈ ജഗദ്ധാത്ര്यै ശിവായൈ സതതം നമഃ. ദുർഗായൈ ഭഗവത്यै തേ കാമദായൈ നമോ നമഃ. നമഃ ശിവായൈ ശാന്ത്यै തേ വിദ്യായൈ മോക്ഷദേ നമഃ. വിശ്വവ്യാപ്ത്यै ജഗന്മാതർ ജഗദ്ധാത്ര്यै നമഃ ശിവേ. നാഹം ഗതിം തവ ധിയാ പരിചിന്തയൻ വൈ. ജാനാമി ദേവി സഗുണാ കില നിർഗുണായ. കിം സ്തൗമി വിശ്വജനനിം പ്രകടപ്രഭാവാം. ഭക്താർത്തിനാശനപരാം പരമാം ച ശക്തിം.
വാഗ്ദേവതാ ത്വമസി സർവഗദൈവ ബുദ്ധിർ വിദ്യാ മതിശ്ച ഗതിരപ്യസി സർവജന്തോ ത്വാം സ്തൗമി കിം ത്വമസി സർവമനോ നിയന്ത്രീ കിം സ്തൂയതേ ഹി സതതം ഖലു ചാത്മരൂപം ബ്രഹ്മാ ഹരശ്ച ഹരിരപ്യനിശം സ്തുവന്തോ നാന്ദം ഗതാ സുരവരാ കില തേ ഗുണാനാം ക്വാഹം വിഭേദമതിരംബ ഗുണൈർവൃതോ വൈ വക്തും ക്ഷമസ്തവ ചരിത്രമഹോ പ്രസിദ്ധ സത്സംഗതി കഥമഹോ ന കരോതി കാമം പ്രാസംഗികാപി വിഹിതാ ഖലു ചിത്തശുദ്ധി ജാമാതുരസ്യ വിഹിതേന സമാഗമേന പ്രാപ്തം മയാദ്ഭുതമിദം തവ ദർശനം വൈ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. ശ്രീമഹാലക്ഷ്മീ നമഃ. ശ്രീമഹാസരസ്വത്यै നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 23-ാമത്തെ അധ്യായത്തിൽ 38-ാമത്തെ ശ്ലോകം മുതൽ 47 കൂടിയുള്ള ശ്ലോകങ്ങളെ ഇപ്പോൾ ഭാഷാഗാനമായി പാടി സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അനന്തരം ജഗദംബ നാനാരൂപധാരിയായി നാനാശസ്ത്രങ്ങൾ ധരിച്ചു യുദ്ധം തുടർന്നു. ശത്രുജിത്തും യുധാജിത്തും കൊല്ലപ്പെട്ടു. തേരിൽ നിന്നും വീണാനവർ ജയ ശബ്ദം മുഴങ്ങിയപ്പോ അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവിയുടെ രൂപം കണ്ടു വിസ്മയിച്ചു രാജാക്കന്മാർ. സുബാഹുവിൻ ബന്ധുക്കളും ജീവൻ വെടിഞ്ഞു. മാതുലേയൻ ഭാഗിനേയനും മരിച്ചതു കണ്ട നേരം സുബാഹു സന്തുഷ്ടനായി ദേവിയെ സ്തുതിച്ചു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ജഗദ്ധാത്രീ നമസ്കാരം, ശിവരൂപേ നമസ്കാരം, നമസ്കാരം ഭഗവതി ദുർഗേ ശിവദേ. ശിവേ ശാന്തി വിദ്യേ മോക്ഷം നൽകുന്നോളേ നമസ്കാരം. ജഗന്മാതേ വിശ്വവ്യാപിനി നമസ്കാരം. മമ ബുദ്ധി കൊണ്ടു നിന്നെ അറിയാൻ കഴിയുന്നില്ല. നിർഗുണ നീ സഗുണൻ ഞാൻ സംശയമില്ല. പരാശക്തി ഭക്തരുടെ ആർത്തിയെ തീർക്കുന്ന ദേവി,
പരമേശ്വരി നിന്നെ സ്തുതിപ്പതെങ്ങിനെ. എല്ലായിടത്തും നിറഞ്ഞ സരസ്വതീ ദേവി നീയും ബുദ്ധി വിദ്യ മതി ഗതി എല്ലാം നീ തന്നെ. സർവമനോനിയന്ത്രിണി ആത്മസ്വരൂപിണി നീയേ പരമേശ്വരി നിന്നെ സ്തുതിപ്പതെങ്ങിനെ. ബ്രഹ്മാ വിഷ്ണു രുദ്രാദികൾ നിത്യം നിന്നെ സ്തുതിക്കുന്നു. അവർക്കാർക്കും അനന്തഗുണം കാണാനായില്ല. മന്ദബുദ്ധി ത്രിഗുണത്തിൽ ബദ്ധനായ ഞാനെങ്ങനെ മാതാവേ നിൻ ചരിത്രം വർണ്ണിച്ചിടുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സത്സംഗത്താൽ എന്താണു സാധിക്കാത്തതു ഭഗവതി? സത്സംഗത്താൽ ചിത്തശുദ്ധി കൈവരും നൂനം. മമജാമാതാവോ തവ ഭക്തനല്ലോ, അവനുമായി ബന്ധത്താലേ എനിക്കും നിൻ ദർശനം കിട്ടി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, ജഗദ്ധാത്രീ ശരണം, ഭദ്രകാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ജ്ഞാനാംബികേ. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു ജ്ഞാനംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാവുന്ന അക്ഷരപൂജ ഇന്ന് 285 ദിവസം. ദേവി ഭാഗവതം 23-ാമത്തെ അധ്യായത്തിൽ 3-ാമത്തെ സ്കന്ധം 23-ാമത്തെ അധ്യായത്തിൽ 38-ാമത്തെ ശ്ലോകം മുതൽ 47 കൂടിയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ വിചാരം ചെയ്യുന്നത്. യുധാജിത്തിന് നേരെ ഭഗവതി നിരവധിയായ അമ്പുകൾ വർഷിച്ചു. ആ യുദ്ധം നടക്കുന്ന രംഗത്താണ് നമ്മൾ ഇന്നലെ സമർപ്പണം ചെയ്തത്. അങ്ങനെ നാനാരൂപ തഥാജാത നാനാശസ്ത്രധരാ ശിവ, ആ ജഗദംബിക പല പല ശസ്ത്രങ്ങൾ ധരിച്ച് പല പല രൂപങ്ങൾ ധരിച്ച് സംപ്രാപ്ത തുമുലം തത്ര ചകാര ജഗദംബിക. അതിഗംഭീരമായ യുദ്ധം, അതിഭയങ്കരമായ യുദ്ധം ചെയ്തു ഭഗവതി. ശത്രുജിൻ നിഹതസ്തത്ര യുധാജിതപി പാർത്ഥിവ. അവിടെ ശത്രുജിത്തും മഹാരാജാവായ യുധാജിത്തും
ശത്രുജിത്തിൻ്റെ മാതാമഹനായിരിക്കുന്ന യുധാജിത്തും അവര് രണ്ടുപേരും യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. നിഹതസ്തത്ര, അവിടെ പതിതൗ തൗ രഥാഭ്യാം തു ജയശബ്ദസ്തദാഭവൽ, രണ്ടുപേരും ഭഗവതിയുടെ ആയുധപ്രയോഗത്തിൽ രഥത്തിൽ നിന്ന് താഴെ വീണപ്പോൾ അവിടെയൊക്കെ ജയശബ്ദം മുഴങ്ങി, ജയിച്ചിരിക്കുന്നു. അങ്ങനെ സുദർശന് വിജയം നേടിക്കൊടുക്കുകയാണ് ആ ഭഗവതി. തൻ്റെ ഭക്തനെ രക്ഷിക്കുന്ന ജഗത് കാരുണിയായിരിക്കുന്ന ജഗദീശ്വരിയായിരിക്കുന്ന ആ അമ്മ. വിസ്മയം പരമം പ്രാപ്ത ഭൂപ സർവേ വിലോക്യതാം, രാജാക്കന്മാർ മുഴുവൻ ദേവിയുടെ ആ ദിവ്യമായ പരമമായ രൂപം കണ്ട് വിസ്മയിച്ചു. നിധനം മാതുലസ്യാപി ഭാഗിനേയസ്യ സംയുഗേ, ആ യുദ്ധത്തിൽ സുബാഹുവിൻ്റെ മാതുലനും ഭാഗിനേയനും കൊല്ലപ്പെട്ടു എന്നാണ്. അവർ രണ്ടുപേരും ആ രാജാക്കന്മാരെ വിസ്മയിപ്പിച്ചു. കാരണം എന്താ? ആ രണ്ടുപേരും യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. രണ്ടുപേരും ആ യുധാജിത്തിൻ്റെ പക്ഷത്തായിരുന്നു. അതാണ് ഇപ്പം സുബാഹുവിൻ്റെ അമ്മാമനും ഭാഗിനേയനും രണ്ടുപേരും കൊല്ലപ്പെട്ടു. അതും രാജാക്കന്മാർക്ക് അത്ഭുതകരമായി തീർന്നു എന്ന് പറയുന്നു. സുബാഹുരപി തദ്ദൃഷ്ട്വാ നിധനം സംയുഗേ തയോ, രണ്ടുപേരും യുദ്ധത്തിൽ കൊല്ലപ്പെട്ടപ്പോൾ സുബാഹു വളരെയധികം സന്തോഷിച്ചു. ശത്രുജിത്തും യുധാജിത്തും അതേപോലെ സുബാഹുവിൻ്റെ മാതുലനും ഭാഗിരേയനും ശത്രുപക്ഷത്ത് ഇത്രയും ആ ദോഷങ്ങളുണ്ടായപ്പോൾ ആ രണ്ടുപേരും, പ്രത്യേകിച്ച് ശത്രുജിത്തും മാതാമഹനായിരിക്കുന്ന യുധാജിത്തും മരിച്ചപ്പോൾ സുബാഹു വളരെയധികം സന്തോഷിച്ചു. തുഷ്ടാവ പരമപ്രീതോ, വളരെ സന്തോഷത്തോടുകൂടി ആ ദേവിയെ, ദുർഗാം ദുർഗതിനാശിനിയും, ദുർഗതികളെ എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതെയാക്കുന്ന ദുർഗയെ അതിഗംഭീരമായിട്ട് സ്തുതിച്ചു. എന്താണ് സ്തുതി? നമോ ദേവ്യൈ ജഗദ്ധാത്രീ ശിവായൈ സതതം നമ, ദുർഗായൈ ഭഗവത്यै തേ കാമദായൈ നമോ നമ. നമോ ദേവ്യൈ ജഗദ്ധാത്രീ, ഈ ജഗത്തിനെ മുഴുവൻ ധരിച്ചുകൊണ്ടിരിക്കുന്നവളാണ് അമ്മ. അങ്ങനെയുള്ള അമ്മയ്ക്ക് നമസ്കാരം, ദേവിക്ക് നമസ്കാരം. ശിവായേ സതതം നമ, ആ മംഗളസ്വരൂപിണിക്ക് എപ്പോഴും നമസ്കാരം, സദാ നമസ്കാരം. ദുർഗായേ ഭഗവത്यै തേ, ദുർഗേ ഭഗവതി കാമദേ, അവിടത്തേക്ക് നമോ നമ, അവിടത്തേക്ക് നമസ്കാരം. നമ ശിവായേ ശാന്തിയൈ തേ, ശിവയും ശാന്തിസ്വരൂപിണിയുമായിരിക്കുന്ന അവിടത്തേക്ക് നമസ്കാരം. വിദ്യായൈ മോക്ഷദേ നമ, വിദ്യയായും അതേപോലെ മോക്ഷകാരിണിയുമായി മോക്ഷദായിനിയുമായിരിക്കുന്ന അവിടത്തേക്ക് നമസ്കാരം. വിശ്വവ്യാപ്തി ജഗന്മാതർ ജഗദ്ധാത്രി നമ ശിവേ. അപ്പോൾ ജഗദ്ധാത്രി, അവിടെ ജഗത്തിനെ മുഴുവൻ ധരിച്ചവളാണ്, ഈ ജഗത്തിൻ്റെ മുഴുവൻ മാതാവുമാണ്. അങ്ങനെ ജഗന്മാതാവും ജഗദ്ധാത്രിയും മംഗളസ്വരൂപിണിയും വിശ്വവ്യാപിനിയും ഒക്കെ ആയിരിക്കുന്ന അവിടുത്തേക്ക് നമസ്കാരം, നമസ്കാരം, നമസ്കാരം. നാഹം ഗതിം തവ ധിയാ പരിചിന്തയൻ വൈ ജാനാമി ദേവി സഗുണ കില നിർഗുണായ കിം സ്തൗമി വിശ്വജനനിം പ്രകടപ്രഭാവാം ഭക്താർത്തിനാശനപരാം ഭക്തയാർത്തിനാശനപരാം പരമാം ച ശക്തിം. എൻ്റെ ബുദ്ധി കൊണ്ട്, എൻ്റെ ആ കഴിവുകൊണ്ട് എത്ര ആലോചിച്ചിട്ടും പരിചിന്തയൻ വൈ, അവിടുത്തെ ഗതിയെ, നാഹം ഗതിം, ആ ഗതിയെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഒന്നറിയാം, ജാനാമി ദേവി, എനിക്ക് എന്താ അറിയണത്? സഗുണ കില നിർഗുണായ, അവിടുന്ന് നിർഗുണയാണ്, ഞാൻ സഗുണനാണ്. അവിടുന്ന് പരമമായ ശക്തിയാണ്. ഭക്തന്മാരുടെ ആർത്തിയെ നശിപ്പിക്കുക അവിടുത്തെ സ്വഭാവമാണ്. ഇന്ന് ഞാൻ അവിടുത്തെ യഥാർത്ഥ സ്വഭാവത്തെ മനസ്സിലാക്കി ഞാൻ ഇനി എന്ത് സ്തുതിക്കാനാണ് അമ്മേ? ഇവിടെ ഭക്താർത്തി നാശന പരാം പരമാം ച ശക്തി എന്നാണ്. ഭക്തന്മാരുടെ ആർത്തിയെ, ദുഃഖങ്ങളെ ഇല്ലാതെയാക്കുന്നു ദേവി. വാഗ്ദേവതാ ത്വമസി സർവഗതൈവ ബുദ്ധിർവിദ്യാമനി മതിശ്ച
ഗതിരപ്യസി സർവജന്തോ ത്വാം സ്തൗമി കിം ത്വമസി സർവമനോ നിയന്ത്രി കിം സ്തൂയതേ ഹി സതതം ഖലു ചാത്മരൂപം. അവിടുന്ന് ആരാണ്? അവിടുന്ന് സരസ്വതിയാണ്, വാക്കിൻ്റെ ദേവതയാണ്. അവിടുന്ന് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നു. സകല ജീവികളും വിളങ്ങുന്ന വിദ്യാമതിഷ്ഠ ഗതിരപ്യസി സർവജന്തോ. ആ ബുദ്ധിയും വിദ്യയും മതിയും ഗതിയും ഒക്കെ അവിടുന്ന് തന്നെയാണ്, മറ്റാരുമല്ല. ത്വാം സ്തൗമിക്കും ത്വമസി. അപ്പോൾ സർവജന്തുക്കളുടെയും മനസ്സിനെ നിയന്ത്രിക്കുന്നതും അവിടുന്ന് തന്നെ. അങ്ങനെയുള്ള കിം സ്തൂയതൈഹി സതതം ഖലു ചാത്മരൂപം, അങ്ങനെയുള്ള ആത്മസ്വരൂപമായ അവിടുത്തെ ഞാൻ എങ്ങനെയാണ് സ്തുതിക്കേണ്ടത്? എന്താണ് സ്തുതിക്കേണ്ടത്? ബ്രഹ്മാ ഹരശ്ച ഹരിരപ്യനിശം സ്തുവന്തോ നാന്തം ഗതാ സുരവരാകിലത്തെ ഗുണാനാം ക്വാഹം വിഭേദമതിരംബ ഗുണൈർവൃതോ വൈ വക്തും ക്ഷമസ്തവ ചരിത്രമഹോ പ്രസിദ്ധ. ഇവിടെ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ ഈ ദേവശ്രേഷ്ഠന്മാർക്ക് പോലും അവിടുത്തെ നിരന്തരം സ്തുതിച്ചിട്ടാണ് അവർക്ക് വിജയക്കൊടി പാറിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അവർക്കും അവിടുത്തെ അനന്തഗുണമഹിമയുടെ ആ അതിര് കാണാൻ അവർക്കും സാധിച്ചിട്ടില്ല. അങ്ങനെയെങ്കിൽ ക്വാഹം വിഭേദമതിരംബ ഗുണൈർവൃതോ വൈ വക്തും ക്ഷമസ്തവ ചരിത്രമഹോ അപ്രസിദ്ധ. ത്രിഗുണങ്ങളാൽ ബന്ധിതനായി അപ്രസിദ്ധനായി ഉള്ളവന് എങ്ങനെയാണ് അവിടുത്തെ ചരിത്രത്തെ വർണ്ണിക്കാനായിട്ട് സാധിക്കുക? സൽസംഗതി കഥമഹോ ന കരോതി കാമം പ്രാസംഗികാപി വിഹിത ഖലു ചിത്തശുദ്ധി ജാമാതുരസ്യ വിഹിതേന സമാഗമേന പ്രാപ്തം മയാത്ഭുതമിദം തവ ദർശനം വൈ. സത്സംഗം കൊണ്ട് എന്തൊക്കെയാണ് ആഗ്രഹങ്ങൾ സാധിക്കുക, അല്ലേ? ഇതെല്ലാം ആഗ്രഹങ്ങൾ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ എല്ലാം സാധിക്കും. അത് യാദൃശ്ചികമായി സാധിച്ചാൽ തന്നെ ചിത്തശുദ്ധി ഉണ്ടാവും. എൻ്റെ പുത്രിയുടെ ഭർത്താവ് ജാമാതാവായ സുദർശനൻ അവിടുത്തെ ഭക്തനാണ്. ആ സുദർശനുമായി ബന്ധപ്പെട്ടത് കൊണ്ടാണ് എനിക്ക് അത്ഭുതകരമായ അവിടുത്തെ ദർശനം സാധ്യമായത് ഭഗവതി എന്ന് പ്രാർത്ഥിക്കുന്ന സുബാഹുവിൻ്റെ ആ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നു. 48-ാമത്തെ ശ്ലോകം മുതൽ നമുക്ക് നാളെ അനുസ്മരിക്കാം. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ
ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാൻ. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു. അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.